हरे कृष्णा। हरे कृष्णा माताजी प्रणाम। हरे कृष्णा प्रणाम श्री माताजी। कृष्ण माताजी പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാം. എല്ലാവർക്കും പ്രണാം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖായിരിക്കുന്നു മാതാജി. സത്സംഗം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. പാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेशा गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് ഫാദറൽ ഡിസപ്പിയറൻസ് ഡേ ആണ്. എത്ര പേര് ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ആരെങ്കിലും ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ടോ ഇന്ന് ഉച്ചവരെ? 12 മണി വരെ ഫാസ്റ്റിംഗ് ആയിരുന്നു. നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടോ പ്രഭുപാദരെ കുറിച്ചൊക്കെ? പ്രഭുപാദരുടെ ഒരു ശില പ്രഭുപാദം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. പ്രഭുപാദരുടെ ബുക്ക് പറ്റുന്നവർ വായിക്കണം പ്രഭുപാദരെ കുറിച്ച്. ചെറുതായിട്ട് പറയാം. ശില പ്രഭുപാദർ 1896 കൽക്കത്തയിലാണ് അവതരിച്ചത്. ശരിയോ? 1896 കൽക്കത്തയിൽ ഭൂജാതനായി എന്നാണ് പറയുന്നത്. തന്റെ ആത്മീയ ഗുരുവായ ശില ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി അവർകളെ ഇദ്ദേഹം ആദ്യമായി കണ്ടുമുട്ടിയത് കൽക്കത്തയിൽ വെച്ച് 1922 64 ഗൗഡിയ മഠങ്ങളുടെ സ്ഥാപകനും സമുന്നതനായ വേദാന്ത പണ്ഡിതനുമായ ശില ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് അഭ്യസ്ത വിദ്യനും യുവാവുമായ പ്രഭുപാദരെ ഇഷ്ടപ്പെട്ടു. അതായത് അറ്റ് എ ഗ്ലാൻസിൽ തന്നെ ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മള് ഒന്ന് കണ്ടപ്പോ തന്നെ പ്രഭുപാദരോട് ചോദിച്ചത്, താങ്കൾക്ക് ഇംഗ്ലീഷില് ഭഗവത്ഗീതയും ഇതൊക്കെ പ്രചരിപ്പിച്ചുകൂടെ, പാശ്ചാത്യ ദേശങ്ങളിലൊക്കെ പ്രചരിപ്പിക്കാൻ സാധിക്കില്ലേ? കാരണം ഇവരൊക്കെ വിദ്യാഭ്യാസം ഉള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് ആദ്യം തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് ചോദിച്ചത്, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പ്രീച്ചിങ് ചെയ്തുകൂടെ എന്നാണ്. അപ്പൊ 1933 വിധി പ്രകാരമുള്ള ശിഷ്യത്വം. ശരിക്കും കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തെ ശിഷ്യനായിട്ട് ഗുരുവിനെ ശിഷ്യനും സ്വീകരിച്ചിരുന്നു. പക്ഷെ 33 വിധി പ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം സന്യാസം സ്വീകരിക്കുന്നത് 1950 തന്റെ 54-ാമത്തെ വയസ്സിലാണ്. 54-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിക്കുന്നതിനെ പറ്റി പറയാം. അതായത് ശില പ്രഭുപാദർ അതിനു മുമ്പ് തന്നെ ബാക്ക് ടു ഗോഡ് ഹെഡ് അതുപോലെയുള്ള പുസ്തകങ്ങളും അതുപോലെ ഭാഗവതം ഒക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ട്രാൻസ്ലേഷൻ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഭാര്യ ഈ എഴുതി വെച്ച പുസ്തകം, അതായത് പേപ്പറിലാണ്, ഇങ്ങനെ പ്രിന്റ് ചെയ്തതല്ല, കൈകൊണ്ട് എഴുതുകയാണ് ചെയ്തത്. കൈകൊണ്ട് എഴുതി വെച്ച ആ പേപ്പറുകളൊക്കെ ഒരാൾക്ക് വിറ്റിട്ട് ചായപ്പൊടി വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ചായപ്പൊടി ആ പേപ്പറൊക്കെ വിൽക്കുണ്ടായി പറഞ്ഞു. അപ്പോ ശില പ്രഭുപാദര് ചോദിച്ചു, നിനക്ക് എണ്ണയാണോ വേണ്ടത് ചായയാണോ വേണ്ടത്? അപ്പോ മാതാജി വളരെ എന്താ പറയാ തമാശ രൂപത്തിൽ പറഞ്ഞു, എനിക്ക് പ്രഭുപാദര് കിട്ടിയിട്ട് ചായ മതി എനിക്കെന്ന്.
അപ്പോഴാണ് ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസാശ്രമം സ്വീകരിക്കേണ്ടത്. അതായത് വാനപ്രസ്ഥ ആശ്രമമാണ് സ്വീകരിച്ചത്. 1950 വീട് വിട്ടിറങ്ങുകയാണ് ചെയ്തത്. പിന്നെ 1959 1959 സന്യാസം സ്വീകരിക്കുന്നത്. 1965 ശ്രീല പ്രഭുപാദർ ഇവിടുന്ന് അമേരിക്കയിലേക്ക് പോകുന്നത്. അമേരിക്കയിൽ പോകുന്ന വഴിയിൽ അമേരിക്കയിലേക്ക് പോകാനും അതുപോലെ പുസ്തകം പ്രിന്റ് ചെയ്യാനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ശ്രീല പ്രഭുപാദർ. അതൊക്കെ ആ എക്സ്പ്ലനേഷൻസ് ആ ബുക്കിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ പോകുന്ന സമയം തന്നെ അറൌണ്ട് 70 years ആയിട്ടുണ്ടായിരുന്നു ശ്രീല പ്രഭുപാദർക്ക്. 69, 70 ആ ഒരു ഏജിലാണ് പോകുന്നത്. അപ്പോ ഇവിടുന്ന് പോകാൻ ആ സമയത്ത് 1965 എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇന്നത്തെ പോലെ ഫ്ലൈറ്റ് ഒന്നും ഇല്ല അല്ലെ. ജലദൂത എന്ന് പറഞ്ഞ ഷിപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഷിപ്പിൽ പോകാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. അവിടെ ഒരു മഹത്താച്ചിയുടെ അടുത്ത്, എനിക്ക് പേര് ഓർമ്മയില്ല, അവരുടെ അടുത്ത് പോയിട്ട് പോകാനുള്ള ഒരു സൗകര്യം ചെയ്താണ്. ഈ ഷിപ്പിന്റെ ഓണർ ആയിട്ടുള്ള ആ ഒരു മഹത്താച്ചിയാണ്. അപ്പൊ അവര് പറഞ്ഞു, ഇല്ല പ്രഭുപാദർക്ക് വയസ്സായി, ഇപ്പൊ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പോലും പറ്റൂല, ആ ഒരു സ്റ്റേജാണ്, പോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടാണ് അവസാനമാണ് പോകാനുള്ള ഒരു സൗകര്യം ചെയ്ത് കിട്ടുന്നത്. പക്ഷെ എല്ലാ അറേഞ്ച്മെന്റ്സും പോകുമ്പോ വഴിയില് പച്ചക്കറി മാത്രം കഴിക്കാനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും അമാത്തച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 40 രൂപയും കൊണ്ടാണ് ശ്രീല പ്രഭുപാദർ 3 വോളിയം ഭാഗവതം എടുത്തിട്ടാണ് പോയത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വോളിയംസ് അത് എടുത്തിട്ടാണ് ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയി. അവിടെ വെച്ച് 1966 ഇസ്കോൺ സ്ഥാപിക്കുകയുണ്ടായി. അവിടെയുള്ള ഒരുപാട് പേരെ ഭക്തന്മാരാക്കാൻ സാധിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് അമ്പലങ്ങൾ, നമുക്കറിയാലോ ഇതൊന്നൊരു മനുഷ്യന് സാധിക്കുന്നതിൽ കൂടുതൽ ചെയ്തു. നമുക്കിപ്പോ ഒരു ബുക്കിന്റെ നോട്ട് ഞാൻ തന്നെ ഒരു 10 നോട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ ഒരു നോട്ട് പോലും നേരെ ചൊവ്വേ ഞാൻ എഴുതിയിട്ടില്ല. അതായത് 10 നോട്ടിൽ നമ്മൾ കുറിച്ചിടും, പക്ഷെ പിന്നെ അത് എവിടെ എഴുതിയെന്നോ എന്ത് എഴുതിയെന്നോ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ആ സ്ഥാനത്താണ് 18,000 ശ്ലോകങ്ങൾക്ക് വിവർത്തനം എഴുതുക, അങ്ങനെയൊക്കെ ചെയ്ത്. അതുപോലെ ഇത് ഭാഗവതം മാത്രമല്ല, ചൈതന്യ ചരിതാമൃതം വിവർത്തനം എഴുതിയത് ശ്രീല പ്രഭുപാദരാണ്. പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ, ഷോർട്ട് ബുക്സ് നമുക്ക് തന്നിട്ടുണ്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ശ്രീല പ്രഭുപാദര്. അദ്ദേഹത്തിന് ഡിസപ്പിയറൻസ് ഡേ ആണിന്ന്. എല്ലാവരും പ്രാർത്ഥിക്കുക, കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാൻ ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കിട്ടട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ. അപ്പൊ നമുക്ക് ഇന്ന് ശ്ലോകം 2 നോക്കാം. ഉപദേശാമൃതത്തിന്റെ ആദ്യത്തെ ശ്ലോകം എല്ലാവർക്കും ഓർമ്മയുണ്ടോ? എന്താ പഠിച്ചതെന്ന്? ആദ്യത്തെ ശ്ലോകം ഏതായിരുന്നു? ചൊല്ലാൻ അറിയാമെങ്കിൽ പഠിച്ചിട്ടുണ്ടോ? വാചോ വേഗം മനസക്രോധവേഗം ജിഹ്വാവേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. എന്താണ് ആ ശ്ലോകം പറയുന്നത്? ആർക്കാണ് ഒരു ശിഷ്യൻ ഒരു ഗുരു ആകാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള ആൾക്കാണ് ഗുരു ആകാൻ സാധിക്കുക? വാചോ വേഗം, വാക്കിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. മനസ്സ ക്രോധവേഗം, മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റണം. പിന്നെയോ ഉദരത്തിന്റെയും നാവിന്റെയും ഇന്ദ്രിയങ്ങളുടെയും വയറിന്റെയും ഉത്പാദനേന്ദ്രിയത്തിന്റെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ധീരൻ. അദ്ദേഹത്തെ വിളിക്കുന്നത് എന്താണ്? ധീരഹ അല്ലെ, അയാളാണ് ധീരൻ. അയാൾക്ക് മാത്രമാണ് ഒരു ആധ്യാത്മിക ഗുരുവാനുള്ള യോഗ്യത, ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള യോഗ്യത ഉള്ളതെന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്? അമിത ആഹാരം, അമിത അധ്വാനം, അതായത് 6 കാര്യങ്ങൾ ചെയ്താല് ഭക്തി നശിച്ചു പോകും. ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്നാണ് പറയുന്നത്. നമ്മള് ഈ 6 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി ഇല്ലാണ്ടെയായി പോകും എന്നാണ് പറയുന്നത്. അതായത് താഴെ പറയുന്ന 6 കാര്യങ്ങളിൽ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി
നശിച്ചു പോകുന്നു. നശിച്ചു പോകും. ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അപ്പൊ ഒരുപാട് ഭക്ഷിക്കുക അല്ലെങ്കിൽ കുറേ സമ്പാദിക്കുക. ഇതാണ് എന്ത് അത്യാഹാരം എന്ന് പറയുന്നത്. അത്യാഹാരം എന്ന് പറഞ്ഞാൽ അമിതമായി ആഹാരം കഴിക്കുക അല്ലെങ്കിൽ അമിതമായി സമ്പാദിക്കുക. ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. അപ്പൊ ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കുക അല്ലെ, അങ്ങനെയുള്ളവര്. പിന്നെയോ ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. അപ്പോ ആവശ്യമില്ലാതെ നമ്മൾ ഗോസിപ്പുകൾ പറയാം അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങള് ആവശ്യമില്ലാതെ ഒരുപാട് സംസാരിക്കുന്നവർക്ക് ഭക്തി നശിക്കും. ഇനിയോ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന ഒരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. ഈ പറയുന്ന 4ാമത്തെ പോയിന്റ് ഇത് ഏതാണ്? നിയമ ആഗ്രഹ എന്നും പറയാം, നിയമഗ്രഹ, 2 തരത്തിലും ഇത് പറയാം. അതായത് ഒന്ന് നിയമം മാത്രം, എന്താണ് ഈ നിയമം ഇങ്ങനെയാണ് അതുകൊണ്ട് അത് പാലിക്കണമല്ലോ എന്ന് വിചാരിച്ച് നിയമം പാലിക്കുക, അതല്ലെങ്കിൽ നിയമം തീരെ പാലിക്കാണ്ടിരിക്കുക. ഇതാണ് 2 കാര്യം. ഒന്ന് നിയമ ആഗ്രഹ പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം, അതായത് നിയമം പാലിക്കണം എന്ന് വിചാരിച്ച് എന്താണ് നിവൃത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിയമം പാലിക്കും. ഇപ്പൊ ഏകാദശി എടുക്കാൻ പറഞ്ഞു, ഏകാദശി എടുക്കണമല്ലോ, മാതാജി പറഞ്ഞു ഏകാദശി എടുക്കണം എന്ന്. ഇന്ന് അപ്പിയറൻസ് ഡേ ആണ്, ഇന്ന് ഉച്ചവരെ ഫാസ്റ്റിംഗ് എടുക്കാൻ പറഞ്ഞു, അയ്യോ ഇത് എടുക്കണമല്ലോ ഭഗവാനെ എന്നൊക്കെ വിചാരിച്ച് എന്തിനാണ് എടുക്കുന്നതെന്നും അറിയില്ല അല്ലെ, എടുക്കുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്നും അറിയില്ല, അതിലൊരു വിശ്വാസവും ഇല്ല. ആ ഒരു രീതിയിൽ ഒരു നിയമം എന്ന രീതിയിൽ അനുസരിക്കുക എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന് എന്താണ് നിയമ അഗ്രഹ പറഞ്ഞു കഴിഞ്ഞാല് നിയമം പാലിക്കാണ്ടിരിക്കുക, വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക, അതാണ് നിയമാഗ്രഹ. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. അതായത് 5ാമത്തേത് കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക, അതായത് സാധാരണ ഭക്തന്മാരല്ലാത്ത ആളുകളുമായി, അതാണ് ജനസംഘം അല്ലെ. ജനസംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ആളുകള്, ഭക്തി ഇല്ലാത്ത ആളുകളുമായിട്ട് ഒരുപാട് സംസാരിക്കുക. പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, അതായത് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വല്ലാണ്ട് നമ്മൾ ഗ്രീഡി, അതാണ് ലൗല്യം എന്ന് പറയുന്നത്. ജനസംഘംശ ലൗല്യം ച. അപ്പൊ ലൗല്യം എന്ന് പറയുന്നത് ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, അതാണ് ഈ 6 കാര്യങ്ങൾ. അപ്പൊ ഒരിക്കൽ കൂടെ പറയാം, 6 കാര്യങ്ങളിൽ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. 2ാമത്തേത് ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക, അതായത് നമ്മൾ ഓവർ ടൈം എല്ലാം എടുത്തിട്ട് ജോലി ചെയ്യുന്നുണ്ടാവും അല്ലെ, അതൊക്കെ ഇതിൽ പെടും. നമ്മള് ചെറിയ അതായത് ചിലപ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോൾ കുറച്ചധികം പൈസ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, ഒരുപാടല്ലേ അടുത്തുള്ള വീട്ടിലുള്ളവരുമായിട്ടും അതുപോലെ വീട്ടിൽ വന്ന വിരുന്നുകാരൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെറുതെ ഓരോ കുടുംബകാര്യങ്ങളും അതൊക്കെ ഒരുപാട് സമയം നമ്മൾ സംസാരിക്കും. കുറച്ചൊക്കെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഒഴിവാക്കാൻ പറ്റില്ല, എന്നാലും ഒരു പരിധിയിൽ കൂടുതൽ ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ ആണ് ഇവിടെ പറയുന്നത് പ്രജൽപ എന്നാണ് ഇത് പറയുന്നത്. വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അതാണ് നിയമ ആഗ്രഹ. ഇനി വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക, അതാണ് നിയമ അഗ്രഹ. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക, അതെന്താണ് ജനസംഘം. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, അത് ലൗല്യം. അങ്ങനെ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി നശിച്ചു പോകുന്നാണ് പറയുന്നത്. പരമപുരുഷോത്തമന് 3 വിധം ശക്തികളുണ്ട്: അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഭഗവാന്റെ ഈ 3 ശക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഭഗവത്ഗീതയിലെ അല്ലെ, ഓർമ്മയുണ്ടോ എല്ലാവർക്കും? എന്താണ് അന്തരംഗ ശക്തി, എന്താണ് തടസ്ഥ ശക്തി? രാധാറാണി അന്തരംഗ ശക്തി രാധാറാണി. കേൾക്കല്ലേ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കാം. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകം, രാധാറാണിയും ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ആധ്യാത്മിക ലോകം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഉള്ളത്. നമ്മള് എല്ലാവരും ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടാവും അല്ലെ? ഒരു 3/4 പോർഷൻ, എന്താണ് 3/4 പോർഷനും ആധ്യാത്മിക ലോകവും, ഒരു 1/4 പോർഷൻ ആണ്
എന്ത് വരുന്നത്, നമ്മുടെ ഭൗതിക ലോകം വരുന്നത്. അപ്പൊ ഈ 3/4 പോർഷനും ഏത് ശക്തിയിലാണ്? അന്തരംഗ ശക്തിയിലാണ്. എല്ലാ വൈകുണ്ഠ ലോകങ്ങളും ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഇരിക്കുന്നത്. ഇനി ബഹിരംഗ ശക്തി എന്താണ്? ദുർഗാദേവി. ബഹിരംഗ ശക്തി മഹാമായയുടെ കൺട്രോളിലുള്ള ഭൗതിക പ്രകൃതിയാണ് ബഹിരംഗ ശക്തി പറയുന്നത്. ഇനി ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലുള്ള തടസ്സ ശക്തിയാണ് ജീവാത്മാവ്. അങ്ങനെയാണ് ഈ 3 തരം ശക്തി ഉള്ളത്. എല്ലാ ജീവാത്മാക്കളും ചേർന്നതാണ് തടസ്സ ശക്തി. ഇവർ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നു. അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ് അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭക്തി ചെയ്യുന്നു എന്ന് പറയുന്നത്? അത് ആധ്യാത്മിക ലോകത്തുള്ളവരാണ് അല്ലെ. ആധ്യാത്മിക ലോകത്തുള്ളവരൊക്കെ എന്താണ്? ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ് അല്ലെ. ഭഗവാന് ദാസാനായിട്ട് വർക്ക് ചെയ്യുന്നവരാണ് ആധ്യാത്മിക ലോകത്ത് ഉള്ളവര്. അപ്പൊ ഭഗവാന്റെ സേവനത്തിലാണ് അവര് സദാ മുഴുകിയിരിക്കുന്നത്. സങ്കുചിത ഹൃദയരെയല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. ഇത് പറയുന്നത് നമ്മള് കണ്ടിട്ടോട്ടെ. എല്ലാവരുടെയും പുസ്തകം ഉണ്ടോ? ഇല്ല. വാങ്ങിയിട്ടില്ല? ഇല്ല. ആരും വാങ്ങിയിട്ടില്ലേ? വാങ്ങിയവരുണ്ട് മാതാജി, ഉണ്ട്. അവരൊന്നും മിണ്ടാത്ത വാങ്ങിയവരുണ്ട്. ഹരേ കൃഷ്ണ. വാങ്ങിയുണ്ട്. പുസ്തകമുണ്ട്. മ്യൂട്ടിലിരിക്കും, അതാ മിണ്ടാത്ത. പുസ്തകം ഉള്ളവർക്ക് പുസ്തകം എടുത്തു വെക്കാട്ടോ. അത്യാവശ്യം ആൾക്ക് വായിക്കാൻ പറഞ്ഞാൽ വായിക്കാലോ. അങ്ങനെ ഹാൻഡ് റൈസ് ചെയ്തിട്ടിരുന്ന നിങ്ങളെ കൊണ്ട് വായിപ്പിക്കാം. പുസ്തകം ഉണ്ട്. നമുക്ക് പുസ്തകമില്ല. പുസ്തകത്തില് നോക്കിയാൽ അറിയാം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യ മനസോ നാത്വാ ഭൂതാദിമവ്യയം. ഭഗവത്ഗീതയില് 9-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകമാണിത്. ഇതാരാണ് മഹാത്മാ എന്നാണ് പറയുന്നത്. വൃദ്ധാകുമാരനായ അർജുന, മായയുടെ വലയിൽ അകപ്പെടാത്ത മഹാത്മാക്കൾ ദിവ്യ പ്രകൃതിയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. എന്നെ പരമപുരുഷോത്തമനായും നാശരഹിതനായും അറിയുന്ന അവർ പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. അപ്പൊ ആരാണ് മഹാത്മാക്കൾ എന്നാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ആ മഹാത്മാക്കൾ എന്താ ചെയ്യുന്നത്? എന്നെ പരമപുരുഷനായും പുരുഷോത്തമനായും നാശരഹിതനായും അറിയുന്ന അവർ പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാന്റെ ഭക്തിയിൽ പൂർണ്ണമായിട്ട് ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് മഹാത്മാ എന്ന് പറയുന്നത്, മഹാത്മാക്കൾ എന്ന് പറയുന്നത്. സങ്കുചിത ഹൃദയരെയല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാവ് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. അപ്പോ നമ്മൾ എന്താ പറയാറ്? പൊതുവെ ഈ പറയുന്ന ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം ഇതൊക്കെ ഉള്ളവര് നല്ല ആൾക്കാരായിട്ടാണ് പറയുന്നത് അല്ലെ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഇവരെ സങ്കുചിത ഹൃദയരെയാണ്. അങ്ങനെയുള്ളവരാണ് സങ്കുചിത ഹൃദയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാരോ മൈൻഡഡ് പീപ്പിൾ എന്ന് പറയും നമ്മൾ അല്ലെ. നാരോ മൈൻഡഡ് പീപ്പിൾ അങ്ങനെയുള്ളവരാണ് എന്ത് ചെയ്യുന്നത്? ഈ ദേശീയവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളിറ്റിക്സ് അല്ലെ. മനുഷ്യത്വവാദം എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റി, നാഷണലിസം, ഹ്യൂമാനിറ്റേറിയനിസം, പിന്നെ അൾട്രൂയിസം, ഇങ്ങനെ കുറെ ഇസങ്ങളുടെ പേരാണ് പറയുന്നത്. ഇന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഇസത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരും. അതായത് സങ്കുചിത മനസ്സുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കുറെ സോഷ്യൽ വർക്കേഴ്സ് ആയിട്ട് നിൽക്കും. പക്ഷെ അവരെന്തുകൊണ്ടാണ് സങ്കുചിത മനസ്സുള്ളവർ എന്ന് പറയുന്നത്? കുടുംബാംഗങ്ങളുടെയോ സ്വജാതിയിൽപ്പെട്ടവരുടെയോ ദേശീയമോ അന്തർദേശീയമോ ആയ സമൂഹത്തിന്റെയോ ആവശ്യത്തിന് വേണ്ടി അവർ സ്വന്തം സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കുവാനും ഇടയുണ്ട്. അവർ സ്വന്തം സുഖങ്ങൾ പോലും ഉപേക്ഷിച്ച് അവർ ഹാർഡ് വർക്ക് ചെയ്യും. അവരെയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ റെസ്പെക്ട് ചെയ്യായി അല്ലെ. അവർക്ക് വലിയ വലിയ ആൾക്കാരാണ്, ഭയങ്കര നല്ല മനസ്സുള്ളവരാണെന്നാണ് സമൂഹത്തിൽ എല്ലാവരും പറയും. പക്ഷേ ശ്രീ പ്രഭുപാദർ പറയാണ് ഇവരൊക്കെ സങ്കുചിത മനസ്സുള്ളവരാണെന്ന്. എന്തുകൊണ്ടാണ് അവർ സങ്കുചിത മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. എന്നാൽ ഇതെല്ലാം സ്വജനങ്ങളിലേക്കും സ്വസമൂഹത്തിലേക്കുമായി വ്യാപിപ്പിക്കപ്പെട്ട സ്വന്തം ഇന്ദ്രിയ സമർപ്പണം തന്നെയാണ്. ഭൗതികതയുടെ തലത്തിൽ നിന്ന് നോക്കിയാൽ ഇതെല്ലാം വളരെ നല്ലത് തന്നെ. എന്നാൽ ഇവയ്ക്കൊന്നും ആത്മീയമായ ഒരു മൂല്യവുമില്ല. ഇത്തരം പ്രവർത്തനത്തിന്റെ ആധാരം വ്യക്തിപരമായ ഇന്ദ്രിയ സന്ദർപ്പണമാണ്, അഥവാ സ്വല്പം
വ്യാപകമാക്കിയ സ്വന്തം ഇന്ദ്രിയ പ്രീണനമാണ്. അപ്പൊ ഇതുകൊണ്ടും അവരെന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയണം. ഒന്നാമതായിട്ട് അവരുടെ ആവശ്യം എന്താണ്? എന്നെ എല്ലാവരും പുകഴ്ത്തി പറയണം. അതിനു വേണ്ടിയാണ് ആളുകൾ ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് ഒരു സന്തോഷം, ഒരു സുഖം. അപ്പൊ ഒരു ഇത്തിരി എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഇന്ദ്രിയ സന്ദർപ്പണം എന്നാണ് പറയുന്നത്. സ്വല്പം വ്യാപകമാക്കിയ സ്വന്തം ഇന്ദ്രിയ പ്രീണനമാണിത്. അതായത് ഇതും ഒരു ഇന്ദ്രിയ പ്രീണനം തന്നെയാണ്. ഈ പറയുന്ന സോഷ്യൽ വർക്കും ഒരു ഇന്ദ്രിയ പ്രീണനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അവയ്ക്ക് എന്ത് മൂല്യമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവയ്ക്കൊന്നും ആത്മീയമായ ഒരു മൂല്യവുമില്ല. ആത്മീയമായിട്ട് ഒരു മൂല്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ സങ്കുചിത ഹൃദയരാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്ന് മാത്രമാണ്. ഇവിടെ ആരാണ് മഹാത്മാ എന്ന് പ്രത്യേകം പറയുന്നു. പരമപുരുഷോത്തമനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നവരാണ് മഹാത്മാ എന്ന പേരിന് അർഹനായിട്ടുള്ളത്. മഹാത്മാവല്ലാത്തവർ സങ്കുചിതമായ ദുരാത്മാവാണ്. അങ്ങനെ അവികസിത ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോ മഹാത്മാവല്ലാത്ത എല്ലാവരും എന്താണ്? നാരോ മൈൻഡഡ് പീപ്പിൾ ആണ്. അവരൊന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് ദുരാത്മാക്കളാണ്. അങ്ങനെയുള്ള ദുരാത്മാക്കളെ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ഭഗവാൻ ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേ വയ്യേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ. അല്ലെ, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മഹാമായയാണ് അവരൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ദുരാത്മാവായിട്ടുള്ള ആളുകളെയൊക്കെ കൺട്രോൾ ചെയ്യുക മഹാമായയാണ്. ആധ്യാത്മിക ലോകത്തുള്ള ആളുകളെ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? അപ്പോ നമുക്കറിയാം ഭഗവാന്റെ കൃഷ്ണലീലയിലെ യശോദാമ്മയൊക്കെ ഭഗവാനെ അമ്മയായിട്ട് മാത്രം, അല്ലെങ്കിൽ യശോദാമ്മ മകനെ മകനായിട്ടാണ് കണ്ടിട്ടുള്ളൂ. അപ്പൊ അവിടെ ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? യശോദാമ്മയ്ക്ക് ഭഗവാനാണെന്നുള്ള ഓർമ്മയൊന്നും ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഭഗവാനാണെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല യശോദാമ്മ ഭഗവാനെ കണ്ടതും ഭഗവാനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതും ഭഗവാനെ അണിയിച്ചൊരുക്കിയതും ഒന്നും സ്വന്തം മകൻ എന്ന രീതിയിലാണ്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ അന്തരംഗ ശക്തി ആരാണ് അത് കൺട്രോൾ ചെയ്യുന്നത്? ആരാണ്? യോഗമായ. ആ മായക്ക് പേര് യോഗമായാണ്. ഭൗതിക പ്രകൃതിയിലുള്ള മായ മഹാമായയാണ്. അന്തരംഗ ശക്തി അതായത് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലുള്ളത് യോഗമായയാണ്. യോഗമായയാണ് യശോദാമ്മയിൽ നിന്ന് ഭഗവാനാണ് എന്നുള്ളതൊക്കെ യശോദാമ്മയും നന്ദ മഹാരാജാവൊക്കെ സ്വന്തം മകനായിട്ട് മാത്രം സ്നേഹിക്കാണ് ഉണ്ടായിട്ടുള്ളത്. അത് യോഗമായയുടെ കൺട്രോളിലാണ്. യോഗമായ എന്താ ചെയ്യാൻ? നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുക. മഹാമായ നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുക. നമ്മൾ കൂടുതൽ ഭൗതികമായിട്ട് അങ്ങനെ അറ്റാച്ച്ഡ് ആയി പോകുന്നതിന്റെ കാരണം മഹാമായ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ഭൗതികമായി ഡിറ്റാച്ച്ഡ് ആയിട്ട് ആധ്യാത്മികമായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ യോഗമായാണ് നമ്മളെ കൺട്രോൾ ചെയ്യുക. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്വത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾ ആദി ദൈവികം, ആദി ഭൗതികം, ആദി ആധ്യാത്മികം എന്നിങ്ങനെ 3 വിധം ക്ലേശങ്ങളിൽ അകപ്പെട്ട് വലയ്ക്കപ്പെടുന്നു. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അപ്പോ മഹാമായ നമ്മളോട് ചെയ്യുന്നത് എന്താണ്? കൊടും ക്രൂരതയാണ്. അല്ലെ? എന്താ ചെയ്യുന്നത്? നമ്മളെ 3 വിധം ക്ലേശങ്ങളിൽ വലയ്ക്കുകയാണ് ചെയ്യുന്നത്. മഹാമായക്ക് നമ്മള് വിധേയരായാൽ, അതായത് മഹാമായയുടെ കൺട്രോളിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുകയാണ് മഹാമായ ചെയ്യുന്നത്. ശരിക്കും എന്തൊക്കെയാണ് ഉപദ്രവം തരുന്നത്? ആദി ദൈവികം, ആദി ഭൗതികം, ആദി ആധ്യാത്മികം ഇങ്ങനെ 3 വിധം ക്ലേശങ്ങളിൽ നമ്മളെ വലയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ ആദി ദൈവികം എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിമുട്ട് അതെങ്ങനെയാ വരുന്നത്? ദേവന്മാർ മുഖാന്തരം. അല്ലെ? വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് ഇങ്ങനെയുള്ള ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അപ്പോ ഈ വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് ഇതിനൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അല്ലെ? അതൊന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ടാണത് ദേവന്മാരാണത് കൺട്രോൾ ചെയ്യുന്നത്. ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ഈ ആദി ദൈവികം എന്ന് പറയുന്നത്. ഈ ആദി ഭൗതികം എന്ന് പറയുന്നതോ മറ്റ് ജീവികളിൽ നിന്ന് കൃമികീടാദികൾ, വൈരികൾ, മറ്റ് ജീവികൾ കൊണ്ടുണ്ടായേക്കാവുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയുന്നത്. നമ്മളിപ്പോ കൊറോണ ഒക്കെ കണ്ടു. അതൊക്കെ എന്താണ്? വൈറസ് ആണ് എഫക്ട് ചെയ്യുന്നത്. അല്ലെ? വൈറസ് എന്താണ്? അതും ഒരു ജീവനാണ്. അപ്പോ അതൊക്കെ സാംക്രമിക രോഗങ്ങളൊക്കെ വരുന്നത് ഓരോരോ വൈറസും ബാക്ടീരിയ എന്നൊക്കെ പറയും നമ്മൾ. അല്ലെ? അപ്പൊ അതൊക്കെ ഇതിൽ വരും. ആദി ഭൗതികം എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും. അതുപോലെ കടുവ ഉപദ്രവിക്കുക, അതുപോലെ പുലി, സിംഹം ഇതൊക്കെ ഉപദ്രവിക്കുക. അല്ലെ? പിന്നെ അതുപോലെ മറ്റു മനുഷ്യന്മാര്
നമ്മള് ഒരാളെ കൊന്നു ഇങ്ങനെയൊക്കെ കാണാറുണ്ട് അല്ലെ പത്രത്തില്. അപ്പൊ അതും എന്താണ് ഈ ആദിഭൗതികമായിട്ടുള്ള ക്ലേശത്തിലാണ് വരിക. ഇനി മാനസിക ശാരീരിക ക്ലേശങ്ങളെ ആധ്യാത്മികം എന്നും പറയുന്നു. മാനസിക ശാരീരിക ക്ലേശങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ അസുഖം, രോഗാവസ്ഥ, അതാണ് ഒന്ന്. രണ്ടാമത്തേത് നമ്മളിപ്പോ വെറുതെ ഒരാൾ വന്ന് നമ്മളെ എന്തെങ്കിലും ചീത്ത പറഞ്ഞു, ഈ ചീത്ത പറഞ്ഞു അയാളത് കഴിഞ്ഞു, അയാളങ്ങ് പോയി. പിന്നെ നമ്മളെ മനസ്സ് നമ്മളെ അയാൾ അങ്ങനെ പറഞ്ഞില്ലേ, അയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, അയാളത് എല്ലാവരും മുന്നിലും വെച്ച് എന്നെ അത് പറഞ്ഞു, എന്നെ ഇത് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ മനസ്സ് നമ്മളെ അറ്റാക്ക് ചെയ്യും. അതാണ് ആധ്യാത്മികം എന്ന് പറയുന്ന പ്രോബ്ലം. അപ്പൊ 3 തരം പ്രോബ്ലങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. ഒന്ന് ആദി ദൈവികം, അത് ദേവന്മാരാൽ ഉണ്ടാവുന്നതാണ്, പ്രകൃതിക്ഷോഭങ്ങൾ എന്ന് പറയാം നമുക്ക്. പിന്നെ ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റു ജീവികളിൽ നിന്ന്, പാമ്പ് കടിയേൽക്കുക അല്ലെ, അതുപോലെയുള്ള മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് നമ്മൾ നേരിടുന്ന പ്രോബ്ലംസ് ആണ്. പിന്നെ ആദി ആധ്യാത്മികം എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമുക്ക് തരുന്ന പ്രോബ്ലമാണ്. അതായത് ഒന്നുകിൽ ശാരീരികമായ പ്രോബ്ലം അല്ലെങ്കിൽ മാനസികമായ പ്രോബ്ലം. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വയ്ക്കരുത്. പുസ്തകം കൂടെ ഒന്ന് നോക്കിക്കോട്ടെ. ഒരു പാരഗ്രാഫ് ഇതിന് വായിക്കുന്നോ? ബുക്കുള്ള ആരെങ്കിലും വായിക്കുന്നോ? പേജ് നമ്പർ 20 ഫസ്റ്റ് സെക്കൻഡ് പാരഗ്രാഫ് വായിക്കാം മാതാജി. വായിച്ചോളൂ മാതാജി. എന്നാൽ ഉപാധിബദ്ധരായ ജീവന്മാർ എന്ന് പറയുന്ന ഒരു പാരഗ്രാഫ് ഇല്ലേ? ഉപാധിബദ്ധരായ ജീവന്മാർ നേരിടുന്ന മുഖ്യമായ പ്രശ്നം ജനിമൃത്യു ജരാവ്യാധികളുടെ ആവർത്തനമാണ്. ഭൗതിക ലോകത്തിൽ ശരീരത്തിന്റെയും ആത്മാവിന്റെയും നിലനിൽപ്പിനു വേണ്ടി ഒരാൾക്ക് പ്രവർത്തിക്കേണ്ടതായി വരുന്നു. എന്നാൽ കൃഷ്ണാവബോധം പ്രായോഗികമാക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഈ പ്രവൃത്തികളെ നമുക്ക് എങ്ങനെ നിർവഹിക്കാം? ഭക്ഷ്യധാന്യങ്ങൾ, വസ്ത്രങ്ങൾ, ധനം മുതലായ വസ്തുക്കൾ ശാരീരിക നിലനിൽപ്പിന് വേണ്ടി സംഭരിക്കേണ്ടത് ആരുടെയും ആവശ്യമാണ്. എന്നാൽ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം അയാൾ ഇവയൊന്നും സംഭരിക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്തുവാൻ പ്രയാസം ഉണ്ടാവുകയില്ല. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ജന്മ മൃത്യു ജര വ്യാധി അല്ലെ. നമ്മൾ ഇവിടെ ജനനം എങ്ങനെയാണ് പ്രോബ്ലം ആവുന്നത് അറിയോ എല്ലാവർക്കും? ജനിക്കുന്നതും വലിയ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഈ 9 മാസം അമ്മയുടെ വയറ്റിൽ കിടന്ന് ആ കുട്ടി ശരിക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മള് അറിയുന്നില്ല. നമ്മള് കുട്ടി അനങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലെ. പക്ഷെ ആ കുട്ടി അനങ്ങുന്നത് വല്ലാതെ ബുദ്ധിമുട്ടിയാണ് അത്രേ അവിടുന്ന്. പിന്നെ അമ്മ കഴിക്കുന്ന ആഹാരത്തിന്റെ എരിവും അതുപോലെ ചൂടും അതൊക്കെ സഹിച്ച്, അതുപോലെ അതിനകത്ത് വിരകൾ ഉണ്ടാവും. സഹോദരന്മാർ എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരേ ഉദരത്തിനകത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് അതിനെ സഹോദരന്മാർ എന്ന് പറയുന്നത്. ഇങ്ങനെ കുറെ വിരകൾ ഉണ്ടാവും. ആ വിരകൾ വന്ന് ഈ കുട്ടീനെ കുത്തുത്രേ. കുത്തുമ്പോ ഭയങ്കര വേദനിച്ച് ഈ കുട്ടി മോഹാലസ്യപ്പെടുന്നു എന്നാ പറയുന്നത്. അത്രയും വേദനയാണ് ആ കുട്ടിക്ക് അതിനുള്ളില്. പക്ഷെ നമ്മളിതൊന്നും അറിയുന്നില്ല അല്ലെ. പക്ഷെ വയറിനകത്ത് ഇത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ആ കുട്ടി ജീവിക്കുന്നത്. അപ്പൊ ജനനവും എന്താണ്? ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ജന്മ മൃത്യു ജര വ്യാധി ഇതൊക്കെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുന്നത് കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ കർമ്മങ്ങളാണ് കാരണം അല്ലെ. പക്ഷെ കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ നമുക്ക് പറ്റുമോ? അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്തിൽ ശരീരത്തിന്റെയും ആത്മാവിന്റെയും നിലനിൽപ്പിന് വേണ്ടി ഒരാൾക്ക് പ്രവർത്തിക്കേണ്ടതായി വരുന്നു. അപ്പൊ നമ്മള് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. എന്നാൽ കൃഷ്ണാബോധം പ്രായോഗികമാക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഈ പ്രവൃത്തികളെ നമുക്ക് എങ്ങനെ നിർവഹിക്കാം? കൃഷ്ണാബോധത്തോടു കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് പുറത്തു കടക്കും. ഭക്ഷ്യധാന്യങ്ങൾ, വസ്ത്രങ്ങൾ, ധനം മുതലായ വസ്തുക്കൾ ശാരീരിക നിലനിൽപ്പിന് വേണ്ടി സംഭരിക്കേണ്ടത് ആരുടെയും ആവശ്യമാണ്. എന്നാൽ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ട വിധം അയാൾ ഇവയൊന്നും വേണ്ടതിലധികം അയാൾ ഇതൊന്നും സംഭരിക്കരുത്. ഇതാണ് അത്യാഹാര. എന്താണ് അത്യാഹാര എന്നാണ് പറയുന്നത്. നമുക്ക് മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് പണിയെടുത്ത് സമ്പാദിക്കാം. പക്ഷെ നമ്മള് ആഡംബരത്തിന് വേണ്ടിയിട്ട് നമ്മള് പറയും, നമുക്ക് കാറ് വാങ്ങിക്കുന്നത് ഒരു ആഡംബരാണ് അല്ലെ. ഈ കാറ് വാങ്ങിയാൽ മാത്രം പോരാ, നല്ല എക്സ്പെൻസീവ് കാർ വേണം നമുക്ക് അല്ലെ. അതുപോലെ ഡ്രസ്സ് ആണെങ്കിലും നമുക്ക് ചെറിയ വിലയുടെ ഡ്രസ്സ് പറ്റില്ല, നമുക്ക് വലിയ വിലയുടെ ഡ്രസ്സ് വേണം. എന്നാൽ 1 2 മതിയോ? അതും പോരാ അല്ലെ. ഒരുപാട് ഡ്രസ്സ്, ഓരോ ദിവസത്തിൽ പോകുമ്പോഴേ പുതിയ ഡ്രസ്സ് വേണം. ഇങ്ങനെയൊക്കെയാണ് നമ്മള് എക്സ്പെൻസീവ് ആയിട്ട് ജീവിക്കുന്നത് അല്ലെ. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. അത്യാഹാര എന്ന കാറ്റഗറിയിലാണ് ഇത് വരിക.
അപ്പോൾ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ചാൽ ശരീരം നിലനിർത്താൻ പ്രയാസം ഉണ്ടാവില്ല. ഇവിടെ ഒരു ഉദാഹരണം ആണ് പറയുന്നത്. മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമോ അവശ്യ വസ്തു പരമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഒരു ചാക്ക് അരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വന്ന് കുറച്ച് അരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. പക്ഷെ ആ ചാക്ക് മനുഷ്യൻ കണ്ടാൽ വയറിൽ നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് സംഭരിച്ചു വെക്കും. ഇത് അത്യാഹാരമാണ്. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഒരു ചാക്ക് അരി റോഡിൽ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാല് മനുഷ്യരാണ് അത് കിട്ടുന്നത് എന്താ ചെയ്യാ, ആ ചാക്കോടെ വീട്ടിലെടുത്തുകൊണ്ട് പോകും അല്ലെ, അത് മുഴുവനായിട്ട് എടുത്തുകൊണ്ട് പോകും. പക്ഷേ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ആണെങ്കിലോ അത് ആവശ്യമുള്ളത് കഴിച്ചിട്ട് അതങ്ങ് പോകും അല്ലെ, അതിന്റെ പാട്ടിന് പോകും. അപ്പൊ ഒരുപാട് മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഭക്ഷിക്കാനുണ്ടാവും. പക്ഷെ ഒരു മനുഷ്യനെ കിട്ടുകയാണെങ്കിൽ ഒരാളുടെ അടുത്തേക്ക് മാത്രമേ അത് പോവുള്ളൂ. അപ്പൊ അതാണ് അത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പ്രശ്നം, അതായത് ഭക്ഷ്യക്ഷാമം ആർക്കും അനുഭവപ്പെടുന്നില്ല, മറ്റ് മൃഗ സമൂഹത്തിലൊന്നും അനുഭവപ്പെടുന്നില്ല. അതേസമയം മനുഷ്യന്മാരുടെ ഇടയിലാണ് ഈ ഭക്ഷണം, കുറച്ചു പേർക്ക് ഭക്ഷണം ഇല്ല, കുറച്ചു പേർക്ക് ഭക്ഷണം ഉണ്ട് എന്നുള്ള ഒരു സ്ഥിതി വന്നിരിക്കുന്നത്. ശരിക്കും ഭഗവാൻ എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണം ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചു പേര് ഇങ്ങനെ എടുത്തു വെക്കുന്നത് കൊണ്ടാണ് കുറച്ചധികം പേര് ഭക്ഷണം ഇല്ലാതെ ആയി പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത് എന്തിലാണ് വരുന്നത്? അത്യാഹാരം എന്നാണ് പറയുന്നത്. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. ഹരേ കൃഷ്ണ മാതാജി. ആരെങ്കിലും ഒരാൾ പേജ് നമ്പർ 21 ഫസ്റ്റ് പാരഗ്രാഫ്, ആവശ്യത്തിലധികം സംഭരിക്കുന്നതിനുള്ള ആ ഒരു പാരഗ്രാഫ് വായിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ? വായിച്ചോളൂ മാതാജി, കുറച്ച് പകുതി വരെ വായിച്ചാൽ മതി. ഹരേ കൃഷ്ണ. ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന് പ്രയാസത്തിന് ഹേതുവായി തീരുന്നു. ഈശ്വരന്റെ സംവിധാനമനുസരിച്ച് സ്വല്പം നിലവും ഒരു കറവ പശുവും ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തു ചെന്നാലും ഒരാൾക്ക് വളരെ ശാന്തമായി ജീവിക്കാം. തന്റെ ഉപജീവനം സമ്പാദിക്കുന്നതിന് വേണ്ടി മനുഷ്യനെ ദേശം തോറും തെണ്ടി നടക്കേണ്ടതില്ല. ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ധാന്യങ്ങൾ വിളയിച്ചെടുക്കാം. പശുക്കളെ കറന്നെടുക്കുകയും ചെയ്യാം. അവന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അതോടെ അവസാനിക്കുന്നു. ഭാഗ്യവശാൽ മനുഷ്യനെ കൃഷ്ണാവബോധം വികസിപ്പിച്ചെടുക്കാനുള്ള, ഈശ്വരനെ മനസ്സിലാക്കുവാനുള്ള, ഈശ്വരനുമായി നമ്മുടെ ബന്ധം അറിയാനുള്ള ജീവിതത്തിന്റെ ലക്ഷ്യവും ഭഗവത് പ്രേമവും അറിയുവാനും സമ്പാദിക്കുവാനുള്ള ഗുണോത്തരമായ ബുദ്ധി നൽകപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. മതി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈശ്വരന്റെ സംവിധാനം അനുസരിച്ച് നമുക്ക് കുറച്ച് നിലവും ഒരു കറവ പശു ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും നമുക്ക് ജീവിക്കാനുള്ള ഉപജീവനത്തിന് മതിയാവും എന്നാണ് പറയുന്നത്. പശുവിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കിട്ടും? പശുവിൽ നിന്ന് നമുക്ക് പാല് കിട്ടും, അതുപോലെ ചാണകവും കിട്ടും അല്ലെ. ഈ ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളമായി അല്ലെ, നല്ല ജൈവ വളമായി നമുക്ക് പച്ചക്കറികളൊക്കെ, കുറച്ച് നിലം ഉണ്ടായാൽ നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ മതി, അവിടെ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായി ജീവിക്കാം. അപ്പൊ പിന്നെ നമ്മൾ ഈ ഫാക്ടറികളും അതും ഇതുമൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഓവറായിട്ട് നമ്മുടെ എന്താ പറയുക സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് വേണ്ടി വരുന്നത്? അല്ലാതെയുള്ള രീതിയിലുള്ള ഒരുപാട് എന്താ പറയാ ഒരുപാട് കഠിനാധ്വാനങ്ങൾ. പിന്നെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് മത്സര ബുദ്ധിയാണ്, ഭയങ്കര മത്സര ബുദ്ധിയാണ് അല്ലെ. അപ്പുറത്തെ വീട്ടിൽ ഒരാൾ ഡോക്ടർ ആയിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ ഒരു ഡോക്ടർ ഉണ്ടാവണം, അങ്ങനെ ഒരു ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പൊ ഒരു മത്സര ബുദ്ധിയാണ് നമുക്കൊക്കെ എന്താ പറയാ അധികം ശമ്പളം കിട്ടുന്ന ജോലി കിട്ടണം അല്ലെ, നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, എന്റെ കുട്ടികൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, എന്റെ വീട്ടിലെല്ലാവരും എന്താ പറയാ ഹൈഫൈ ആയിരിക്കണം. അതാണ് ഒരു മത്സര ബുദ്ധി. ആ രീതിയിലാണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്ന എളിയ ജീവിതം ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്നും വിമുഖരാണ്. ഇത് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല അല്ലെ. എളിയ ജീവിതം ഉയർന്ന ചിന്ത, ചെറിയ രീതിയിൽ, അതായത് എക്സ്പെൻസീവ് ആയിട്ട് ജീവിച്ചാലാണ് ഏറ്റവും നല്ല ഹൈഫൈ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ നല്ലത് പറയാ, നമ്മള് സുഖിയായിട്ടിരിക്കുക എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ ഇന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്ത് ദത്തമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവൻ വേദാനുശാസനങ്ങളെ അനുസരിക്കണം. ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കുവാനും അവന് കഴിയും.
അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ മനുഷ്യന് തന്നിട്ടുള്ളതാണ് ഈ അവബോധം എന്ന് പറയുന്നത്. ഈ പട്ടി അതുപോലെയുള്ള മൃഗങ്ങള്, പക്ഷികള്, ഇവർക്കൊന്നും എന്ത് കൊടുത്തിട്ടില്ല? അവബോധം കൊടുത്തിട്ടില്ല. പക്ഷെ ഇവർക്കും ഈ 4 കാര്യങ്ങളും ചെയ്യാം അല്ലെ? എന്തൊക്കെയാണ്? ആഹാര, നിദ്ര, ഭയം, മൈഥുനം. ഈ 4 കാര്യങ്ങള് ഈ പറഞ്ഞ എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളും അതുമാത്രം ചെയ്ത് ജീവിക്കുവാണെങ്കിൽ എന്താണ് നമ്മളും അവരും തമ്മിൽ വ്യത്യാസം? അതുകൊണ്ടാണ് പ്രഭുവാതിര് പറയും മനുഷ്യർ, ഇന്നത്തെ മനുഷ്യർ എന്ന് പറയുന്നത് റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് എന്ന്. അതായത് അതിന്റെ ആ മൃഗങ്ങളൊക്കെ അത് പുറത്തുനിന്ന് ചെയ്യുന്നത് നമ്മളൊരു വീടുണ്ടാക്കി അതിനകത്ത് ഇരുന്ന് ചെയ്യുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് ആണ് ഇപ്പൊ ഉള്ള മനുഷ്യരെന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന് ശരിക്കും ബുദ്ധി എന്തിനാ ഭഗവാൻ തന്നിരിക്കുന്നത്? ശരിയായ അറിവ് നേടാൻ വേണ്ടിയിട്ട് അല്ലെ? നമ്മൾ ഈ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിച്ചുകൊണ്ട് അതിനു വേണ്ടി കഠിനമായി അധ്വാനിച്ച് കുറെ പണം ഉണ്ടാക്കി, ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി, വീടൊക്കെ ഉണ്ടാക്കി, ആരും മരണത്തെപ്പറ്റി ചിന്തിക്കാറില്ല അല്ലെ? മരിക്കുന്നത് വരെ എല്ലാവരും പൈസ ഉണ്ടാക്കും. എന്നിട്ട് ഈ പൈസ എന്ത് ചെയ്യും? ഈ കുട്ടികൾക്ക് കിട്ടും. അവര് അധ്വാനിക്കാണ്ട് കിട്ടുന്ന പണമാണ് അല്ലെ? അവർക്ക് എന്താണ്? അത് വേസ്റ്റ് ചെയ്യാനുള്ള പൈസയാണ്. നമ്മൾ ഈ സമ്പത്ത് ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് അവര് ശരിക്കും പറഞ്ഞാൽ അത് വേസ്റ്റേജ് ഓഫ് മണിയാണ്. കാരണം അവർക്ക് അതിന്റെ അധ്വാനത്തിന്റെ വില അറിയില്ല. അപ്പൊ അവരത് നല്ല രീതിയിൽ ഉപയോഗിക്കില്ല. ഇവിടെ പറയുന്നു ഉന്നത അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥമാക്കുവാനും അവന് കഴിയും. അപ്പോ നമുക്ക് ഭഗവാൻ ബുദ്ധി തന്നിട്ടുള്ളത് ശരിയായ അറിവ് നേടാനാണ്. അത് ആരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം? ഉന്നത അധികാരികളിൽ നിന്ന്, അതായത് ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് നമ്മളത് സ്വീകരിച്ചാൽ നമുക്ക് കൃഷ്ണാബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയസന്ദർപ്പണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അതായത് ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നാ പറയുന്നത്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, ആത്യന്തികമായിട്ട് മോക്ഷം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്നുള്ള ഈ ഒരു കാറ്റഗറിയിലേക്ക് നമ്മുടെ വൈദിക സാഹിത്യങ്ങൾ, വേദങ്ങളൊക്കെ നമ്മളെ നിർദ്ദേശിക്കുന്നത്. പക്ഷെ അവസാനത്തെ ലക്ഷ്യം എന്താണ്? മോക്ഷമാണ് അല്ലെ? പരമമായ മോചനമാണ് ലക്ഷ്യം. അല്ലാതെ നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടിയോ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 1:2-9 ശ്രീ സുധ ഗോസ്വാമി ശരിയായ മനുഷ്യധർമ്മത്തെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്തോത്തായോഷ കൽപ്പതേ നാഥസ്യ ധർമ്മകാന്തസ്യ കാമോലാഭായ ഹി സ്മൃതഃ. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം, പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അവ ചെയ്യരുത്. മാത്രമല്ല ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരുവൻ തന്റെ ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സന്ദർഭത്തിനായി ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്. സ്വധർമ്മങ്ങൾ ശാസ്ത്രാനുശാസനം അനുസരിച്ച് ചെയ്യുക എന്നതാണ് സംസ്കൃത മനുഷ്യന്റെ ഒന്നാമത്തെ കർത്തവ്യം. മനുഷ്യന്റെ ഗുണോത്തരമായ ബുദ്ധിയെ അടിസ്ഥാനമായ ധർമ്മം മനസ്സിലാക്കുന്നതിന് വേണ്ടി പരിശീലിപ്പിക്കണം. മാനവ സമൂഹത്തിൽ ഇന്ന് വിവിധ മതവിഭാഗങ്ങളുണ്ട്. ഹൈന്ദവം, ക്രിസ്തീയം, ഹൈബ്രവം, ഹീബ്രു, മുഹമ്മദീയം, ബൗദ്ധം എന്നിങ്ങനെയുള്ള പലതും. മതബോധമില്ലാത്ത മാനവ സമൂഹം മൃഗ സമൂഹത്തെക്കാൾ മികച്ചതല്ലോ. അപ്പൊ ഏതെങ്കിലും ആയിട്ട് ഓരോ മതങ്ങൾ അല്ലെ, ഈ മതങ്ങൾ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ധാർമ്മികമായിട്ട് നമുക്ക് ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി അവയെ ഉപയോഗപ്പെടുത്തരുത് എന്നാണ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്, ഭക്ഷണം നേടുവാനുള്ളതല്ല. ചിലപ്പോൾ മനുഷ്യവർഗം ഭൗതിക പുരോഗതിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള ചില ധർമ്മവ്യവസ്ഥകൾ പടച്ചുവിടാറുണ്ട്. എന്നാൽ അത് യഥാർത്ഥ ധർമ്മത്തിന് പ്രയോജനപ്പെടുകയില്ല. ഭഗവൻ നിയമങ്ങളെ അറിയുന്നതിന് വേണ്ടിയുള്ളതാണ് ധർമ്മം. ഈ നിയമങ്ങൾ അറിഞ്ഞ് അനുസരിക്കുന്നതായാൽ ഭൗതികതയുടെ വലയത്തിൽ നിന്ന് പുറത്തു ചാടുവാൻ സാധിക്കും. ഇതാണ് മതത്തിന്റെ ലക്ഷ്യം. അപ്പൊ എന്താണ് ഒരു മതത്തിന്റെ ലക്ഷ്യം എന്നാണ് ഇവിടെ പറയുന്നത്? ഭഗവൻ നിയമങ്ങളെ അറിയുന്നതിന് വേണ്ടിയുള്ളതാണ് ധർമ്മം. ഭഗവാനെ കുറിച്ച് ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്.
ഈ നിയമങ്ങൾ അറിഞ്ഞനുസരിക്കുന്നതായാൽ ഭൗതികതയുടെ വലയത്തിൽ നിന്ന് പുറത്തു ചാടാൻ സാധിക്കും. ഇതാണ് മതത്തിന്റെ ലക്ഷ്യം. അപ്പോ ഈ ഭൗതിക ലോകത്തിന് പുറത്ത് കടക്കുക അല്ലെങ്കിൽ ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഏതൊരു മതത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ധർമ്മസ്യാഹി അപവർഗസ്യ നാർത്ഥോത്തയോ കൽപ്പതേ. ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്, ഭക്ഷണം നേടാനായിട്ടുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാബോധം നേടുക എന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവകരായി മാറണം. അതാണ് ഒരു മതം ഉദ്ദേശിക്കുന്നത്. അതാണ് ധർമ്മം. പ്രജൽപ്പം മിഥ്യാ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണം. ഇനി പ്രജൽപ്പം എന്താണ്? പ്രജൽപ്പം നമ്മൾ ആവശ്യമില്ലാതെ സംസാരിക്കാം. പിന്നെ ആരെങ്കിലും കണ്ടു അവരുടെ കുടുംബക്കാരെ കുറിച്ച് ചോദിക്കുക, മക്കളെ കുറിച്ച് ചോദിക്കുക, മക്കൾ താമസിക്കുന്നതിന്റെ അടുത്തുള്ളവരെ കുറിച്ച് ചോദിക്കുക. അല്ലെ, ഇങ്ങനെയാണ് നമ്മുടെ സംസാരത്തിന്റെ കണക്ഷൻ പോവുക. അങ്ങനെയാണ്, ഒന്ന് ചോദിക്കും അതിന്റെ കൂടെ കണക്ട് ചെയ്ത് അവരെ മറ്റുള്ളവരെ കാര്യം ഇങ്ങനെ ചോദിച്ചിരിക്കും നമ്മൾ, അല്ലെ. അപ്പൊ പ്രജൽപ്പം മിഥ്യാ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് എന്തിനെ കുറിച്ച് സംസാരിക്കുക? ഭഗവാനെ കുറിച്ച് സംസാരിക്കുക, കൃഷ്ണാബോധത്തെ കുറിച്ച് സംസാരിക്കുക. അതാണ് പ്രജൽപ്പം ഒഴിവാക്കേണ്ടത്. അതായത് ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുന്നത് പ്രജൽപ്പമാണ്. പക്ഷെ അത് മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാബോധത്തെ കുറിച്ച് സംസാരിക്കണം. ജനസംഘം കൃഷ്ണാബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായി കൂട്ടുകൂടരുത്. ഭഗവത് ഭക്തന്മാരോടൊന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. അപ്പൊ നമ്മള് ഭഗവാന്റെ സേവകരല്ലാത്ത അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്ത ആളുകളുമായിട്ട് നമ്മൾ കൂട്ടുകൂടുന്നത് നമ്മുടെ ഭക്തിയെ ഇല്ലാണ്ടെയാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക അവിടെ? നമുക്ക് എല്ലാവർക്കും എന്താണ് ഇങ്ങനെ വെറുതെ എന്താ പറയാ, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺട്രോളിങ് ആണ്, അല്ലെ, നമ്മളെ നിയന്ത്രിക്കലാണ്, ഒരു കെട്ടിയിടലാണ്. അപ്പൊ എല്ലാവർക്കും സ്വതന്ത്രരാവാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ കെട്ടഴിച്ചു വിടാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഈ ഇങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അതല്ലേ ഒന്നും കൂടെ നല്ലത്, നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ നമ്മളൊക്കെ തുടക്കക്കാരായതുകൊണ്ട് വീഴാൻ ഏറ്റവും ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മള് പ്രത്യേകം ശ്രദ്ധിക്കണം. ജനസംഘം അത് അങ്ങനെയില്ല, അതായത് ഭക്തന്മാരല്ലാത്ത ആളുകളുമായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ഭക്തി, നമ്മളിപ്പോ 4 മാല ജപിക്കുന്ന സമയമാണ്, അപ്പൊ അവരോട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വട്ടാണ്, ജപിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെല്ലാം ഇപ്പൊ ജപിച്ചിട്ടാണോ സുഖമായിട്ട് ജീവിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കും ശരിയായിരിക്കുമല്ലോ, അവർ ജപിക്കുന്നൊന്നുമില്ലല്ലോ, എന്നിട്ട് അവർ സുഖമായിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും, അല്ലെ. അപ്പൊ ശരിക്കും അവർക്ക് എന്തുകൊണ്ടാണ് സുഖമായിട്ടിരിക്കുന്നത്? അവർ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളാണ്. അവർക്ക് എപ്പോഴാണ് ബുദ്ധിമുട്ട് വരാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ ഈ ജന്മം അവർ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നേക്കാം, അടുത്ത ജന്മം അവർ ഏത് ശരീരത്തിലായിരിക്കുന്ന പോലും ഒരു ഉറപ്പില്ല, അല്ലെ. അങ്ങനെയാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കി തരുവാണ് ഈ ഒരു ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒന്നും ഈ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളല്ല, പൂർവ്വജന്മത്തിൽ ചെയ്ത കാര്യങ്ങളാണെങ്കിൽ ഇനിയൊരു ജന്മം ഏത് രീതിയിലായിരിക്കും എന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് പോകേണ്ടതാണ്. എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ. ഈ ഒരു ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം നമ്മൾ പോയേ പറ്റൂ, എല്ലാവർക്കും പോകണം. ഇനിയിപ്പോ ഇങ്ങനെ നമ്മൾ ഈ ഒരു അവസരം കിട്ടിയിട്ട് നമ്മൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജന്മം മനുഷ്യ ശരീരമാണോ കിട്ടുകയെന്ന് പോലും അറിയില്ല, അല്ലെ. എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ്, 84 ലക്ഷം ജീവിവർഗങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യനായിട്ട് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പോ ജനസംഘം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അത് ബുദ്ധിപൂർവ്വം നമ്മൾ ഒഴിവാക്കണം. അതായത് അവരെ മുഷിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് കൂട്ടുകൂടാൻ പാടില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കരുത്. ബുദ്ധിപൂർവ്വം നമ്മൾ അവിടുന്ന് സ്കൂട്ടാവണം. ഭഗവത് ഭക്തന്മാരോടൊന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഭക്തസംഘം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കാം. ജനസംഘം ഒഴിവാക്കി ഭക്തന്മാരുടെ സംഘം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. കൃഷ്ണാബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെക്കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിൽ പെടുന്നു. അപ്പൊ നമ്മൾ ഭൗതികമായ ജ്ഞാനം ലഭിക്കുന്നത്, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നോളജ് സമ്പാദിക്കുന്നത്, അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുന്നത്, അതും അത്യാഹാര എന്ന വകുപ്പിൽ പെടുന്നു. സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിൽ പെടുന്നു. അപ്പൊ എങ്ങനെയാണ് സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഓരോ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുന്നതും അത്യാഹാര, കൂടുതൽ സമ്പാദിക്കുക എന്നുള്ള രീതിയിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കുന്നത് ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകി അവർ ജീവിതം വ്യർത്ഥമാക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടല്ല, അത് ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭാവി തലമുറയ്ക്ക്. ചിലര് പറയും ഞാൻ 10 തലമുറക്ക് അനുഭവിക്കാനുള്ള സമ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ, അല്ലെ. അപ്പൊ അതെന്താണ് പറയുന്നത്? ഇതുപോലെയുള്ള നിഷ്പ്രയോജനമായ കാര്യങ്ങളാണെന്ന് പറയുന്നവര് ജീവിതം വ്യർത്ഥമാക്കുന്നു. ഇവിടെ പെർപോട്ടില് അത് പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു കർമ്മി തന്റെ
പൗത്രന്മാരെ കണ്ണ് കാണുന്നില്ല എനിക്ക്. പുത്രപൗത്രന്മാരെ ഉദ്ദേശിച്ച് വിപുലമായ ധനശേഖരം ഉണ്ടാക്കി. എന്നാൽ താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായി അയാൾ അടുത്ത ജന്മത്തിൽ ഒരു ചെരുപ്പ് കുത്തിയുടെ കുടിലിൽ ജനിച്ചു. പൂർവ്വജന്മത്തിൽ തന്റെ മക്കൾക്കായി നിർമ്മിച്ച മണിമാളികയുടെ അടുത്തായിരുന്നു അയാളുടെ ഇപ്പോഴത്തെ വസതി. അയാൾ താൻ പണി കഴിപ്പിച്ച ആ മാളികയിൽ കയറി ചെല്ലുവാൻ ഇടയായി. അപ്പോൾ തന്റെ പൂർവ്വജന്മ പുത്രപൗത്രന്മാർ അയാളെ ചെരുപ്പ് കൊണ്ട് അടിക്കുകയുണ്ടായി പോലും. കർമ്മികളും ജ്ഞാനികളും കൃഷ്ണാബോധത്തിൽ താല്പര്യമുള്ളവരായില്ലെങ്കിൽ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകി അവർക്ക് തങ്ങളുടെ ജന്മം വ്യർത്ഥമാക്കേണ്ടി വരും, സംശയമില്ല. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഒരു കർമ്മിയായിട്ടുള്ള ഒരു വ്യക്തി വലിയ മണിമാളിക ഉണ്ടാക്കി, എന്നിട്ട് പുത്രപൗത്രന്മാർ, അത് അവർക്കാണല്ലോ ഇത് കിട്ടുക. സ്വാഭാവികമായിട്ടും മക്കൾക്കും മക്കൾക്കും ആണ് കിട്ടുക. അങ്ങനെയുള്ള ആ വ്യക്തിക്ക് പിന്നീട് ഒരു ജന്മം കിട്ടിയത് കർമ്മഫലമായിട്ട് ഒരു ചെരുപ്പ് കുത്തിയുടെ ജന്മമാണ് കിട്ടിയത്. ഒരു മനുഷ്യ ശരീരം കിട്ടിയപ്പോ ചെരുപ്പ് കുത്തിയായിട്ട് ആ വീടിന്റെ തൊട്ടടുത്താണ് അദ്ദേഹം ഈ ചെരുപ്പ് കുത്തിയായി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അബദ്ധവശാൽ ആ വീട്ടിലേക്ക് ഒന്ന് കയറി ചെന്നപ്പോ അവര് ചെരുപ്പ് കൊണ്ട് അടിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ അയാൾ ഉണ്ടാക്കിയതാണ്, പക്ഷെ അയാളുടെ അടുത്ത ജന്മത്തില് അയാൾ ആ വീട്ടിലെ ആരും അല്ല, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള സമ്പത്ത് കൊണ്ട് എന്ത് പ്രയോജനമാണ്? നമ്മൾ അങ്ങനെ ഒരുപാട് പുത്രപൗത്രന്മാർക്ക് വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ, ഭഗവാന്റെ ഭക്തി ഒന്നും ചെയ്യാതെ നമ്മൾ ഒരുപാട് കർമ്മം ചെയ്ത് കൂട്ടി ഒരുപാട് പണം ഉണ്ടാക്കിയിട്ട് ഒരു പ്രയോജനവും ഇല്ല നമുക്ക്, അല്ലെ? നമ്മൾ എത്ര മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒന്നും കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല. കൃഷ്ണാബോധ വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അവിഹിത ലൈംഗിക വേശ, മാംസ ഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അപ്പൊ ഇത് ഈ 4 യമങ്ങളാണിത്, അല്ലെ? ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മായാവാദികളും ഭുക്തികാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്. ഇവരോട് കൂടരുത്. ഇപ്പൊ മായാവാദികൾ, ഭുക്തികാമികൾ എന്ന് പറഞ്ഞാൽ എന്തായാലും ഭയങ്കരമായി ഭോഗിക്കുന്ന ആളുകൾ, ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകൾ. പിന്നെ മുക്തി ആഗ്രഹിക്കുന്നവരാരാണ്? ഭഗവാൻ ഒരു രൂപമില്ലാത്ത എനർജിയാണെന്നൊക്കെ പറയുന്ന, മുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അലിഞ്ഞു ചേരുകയാണെന്നൊക്കെ പറയുന്ന ആളുകളാണ്. പിന്നെ സിദ്ധികാമികൾ, ഒരുപാട് സിദ്ധികൾ കിട്ടും, അല്ലെ? അണിമ, മഹിമ, ലഖിമ എന്നൊക്കെ പറഞ്ഞ, അതായത് അണുവിനേക്കാൾ ചെറുതാവുക, പെട്ടെന്ന് ശരീരം ചെറുതാക്കാൻ പറ്റുക, വലുതാക്കാൻ പറ്റുക, ഇതൊക്കെ എന്താണ്? ഓരോ സിദ്ധികളാണ്. അങ്ങനെ സിദ്ധികാമികളും അത്യാഹാരികളാണ്. ഇവരോട് കൂട്ടുകൂടരുത്. അപ്പൊ നമ്മൾ ഇവരെയൊന്നും കൂടെ കൂട്ടരുത്. ആരെയാണ് കൂടെ കൂട്ടേണ്ടതുള്ളൂ? ഭക്തന്മാരെ മാത്രമാണ് കൂടെ കൂട്ടേണ്ടതുള്ളൂ. ഭഗവാനെ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സന്തോഷം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭക്തി ചെയ്യുന്നവരാണ് ഭക്തന്മാര്. അത്യാഹാരത്തെ കുറിച്ച് ചില രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങൾ നടന്നു വരുന്നത്. എല്ലാ സമ്പത്തും കൃഷ്ണന്റേതാണ്. അവയെ കൃഷ്ണന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാക്കിയാൽ സാമ്പത്തിക പ്രശ്നത്തിനും സമാധാനം കാണാനാകൂ. അപ്പോ ഈ അത്യാഹാരം, അതായത് ഓരോരോ ക്യാപിറ്റലിസ്റ്റ് കൺട്രിമാർ, അത് ഇവിടെ ഒരുപാട് പേര് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ, ഇവിടെ ഒരു $100 എക്സാമ്പിൾ ഞാൻ വായിക്കാം. ആ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ മാതാജി വായിക്കോ? അത്യാഹാരത്തെ സംബന്ധിച്ച് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മാതാജി ബുക്കുള്ള ആരാന്ന് വെച്ചാൽ വായിക്കോ? പേജ് നമ്പർ 27. അതില് ലാസ്റ്റ് പാരഗ്രാഫ് അത്യാഹാരത്തെ സംബന്ധിച്ച് എന്ന് പറയുന്ന ആ പാരഗ്രാഫ്. അത്യാഹാരത്തെ സംബന്ധിച്ച് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതിനാലാണ് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങൾ നടന്നു വരുന്നത്. ആധുനിക മുതലാളിത്ത രാഷ്ട്രങ്ങൾ ആവശ്യത്തിലധികം സമ്പത്ത് സമ്പാദിച്ചു കൂട്ടുന്നു. ഇവരുടെ സമൃദ്ധിയിൽ അസൂയാലുക്കളായ കമ്മ്യൂണിസ്റ്റുകൾ എല്ലാ ധനവും ഭൂസ്വത്തും ദേശസാക്ഷാത്കരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭാഗ്യദോഷത്താൽ സമ്പത്തിന്റെയും സമ്പൽ വിതരണത്തിന്റെയും പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റുകൾക്ക് അറിയില്ല. തൽഫലമായി മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ സമ്പത്ത് മുഴുവനും ഇവർക്ക് കിട്ടിയാൽ തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാവുകയില്ല. ഈ 2 ദർശനങ്ങൾക്കും വിപരീതമായി കൃഷ്ണാവബോധ ആദർശം പറയുന്നത് എല്ലാ സമ്പത്തും കൃഷ്ണനു ചേർന്നതാണ് എന്നത്രേ. കൃഷ്ണന്റെ ഭരണത്തിന് വിധേയമാക്കിയാൽ മാത്രമേ മനുഷ്യവർഗത്തിന്റെ സാമ്പത്തിക പ്രശ്നത്തിന് സമാധാനം കാണുവാനാകൂ. കമ്മ്യൂണിസ്റ്റുകളുടെയോ ക്യാപിറ്റലിസ്റ്റുകളുടെയോ കയ്യിൽ സമ്പത്ത് മുഴുവൻ ഏൽപ്പിക്കുന്നത് കൊണ്ട് ഒരു സംഗതിയും ശരിയാകുവാൻ പോകുന്നില്ല. ഒരു $100 ബിൽ വഴിയിൽ എങ്ങാനും കിടന്നുവെങ്കിൽ ആരെങ്കിലും ഒരാൾ അതെടുത്ത് സ്വന്തം പോക്കറ്റിലിട്ടു എന്ന് വരും. അത്തരം മനുഷ്യൻ സത്യസന്ധനല്ല. മറ്റൊരാൾ ആ ബിൽ വഴിയിൽ കിടക്കുന്നത് കണ്ട്
അന്യന്റെ മുതൽ തുടരുതല്ലോ എന്നു കരുതി എടുക്കാതെ അതിനെ അവിടെ തന്നെ ഇട്ടുപോയെന്നു വരും. ഈ രണ്ടാമത്തവൻ സ്വന്തം ആവശ്യത്തിന് ചൗര്യം നടത്തുന്നില്ല എങ്കിൽ തന്നെയും ആ ബില്ലിന്റെ ശരിയായ ഉപയോഗം അറിയാത്തവനാണ്. മൂന്നാമതൊരുവൻ $100 എടുക്കുകയും അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. ഇവൻ തനിക്ക് ചെലവഴിക്കുന്നതിനായി പണം മോഷ്ടിക്കുന്നില്ല, അതേസമയം അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞ് തെരുവിൽ കിടന്ന് നശിക്കുവാൻ അനുവദിക്കുന്നതുമില്ല. അതിനെ വീണ്ടെടുത്ത് നഷ്ടപ്പെട്ടവന് തിരിച്ചേൽപ്പിക്കുന്നു. ഇവൻ സത്യസന്ധനാണ്, ബുദ്ധിമാനും കൂടിയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ആ എക്സാമ്പിൾ അതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് അല്ലെ. $100 ബില്ല്, അത് ആദ്യത്തെ ആൾ എന്ത് ചെയ്യണു, അത് കണ്ടു കയ്യിലെടുത്തു അല്ലെ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു. രണ്ടാമത്തെ ആള് അത് അന്യന്റെ മുതലാണല്ലോ എന്ന് കരുതി എടുക്കാതെ പോകുന്നു, പക്ഷെ അത് ആർക്ക് വേണമെങ്കിലും എടുക്കാം. മൂന്നാമത്തെ ആൾ അത് എടുത്ത് യഥാർത്ഥത്തിലുള്ള ആളിനെ കണ്ടെത്തി അവർക്ക് തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ അതാണ് യഥാർത്ഥ രീതി. അതായത് ഉപയോഗിക്കാതിരിക്കലും അല്ല, സ്വയം ഉപയോഗിക്കലും, രണ്ടും തെറ്റാണ്. പക്ഷെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തി. യഥാർത്ഥത്തിൽ ഈ എല്ലാ സമ്പത്തും ആരുടെയാണ്? ഭഗവാന്റെയാണ് അല്ലെ. ഭഗവാന്റെ സേവനത്തിലാണ് നമ്മളെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടത്. സമ്പത്ത് ക്യാപിറ്റലിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകളുടെ കയ്യിലേക്ക് മാറിയത് കൊണ്ട് ആധുനിക രാഷ്ട്രീയ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പണം കയ്യിൽ കിട്ടിയാൽ കമ്മ്യൂണിസ്റ്റുകളും അത് ഉപയോഗിക്കുന്നത് സ്വന്തം ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയാണ്. നമുക്കറിയാം ഇന്നത്തെ പൊളിറ്റീഷ്യൻസ് ഒക്കെ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മൾ ടാക്സ് അടക്കും അല്ലെ, പക്ഷെ അവരൊക്കെ അവരുടെ ആവശ്യത്തിനാണ് എല്ലാം ഉപയോഗിക്കുന്നത്. നമ്മൾ എന്തൊക്കെ കൊടുത്തിട്ടും കാര്യമില്ല, നമ്മളെ ഉപയോഗത്തിന് വേണ്ടിയിട്ട്, അതായത് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഒന്നും ഉപയോഗപ്പെടുന്നില്ല. എല്ലാ പൊളിറ്റീഷ്യൻസുമാര് കയ്യിലെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ എല്ലാം കൃഷ്ണന്റെ സ്വത്താണ്, അത് കൃഷ്ണന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നീതി ഉണ്ടാകുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഈശോപനിഷത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അതുകൊണ്ട് അവനവന് മാത്രം നീക്കിവെക്കപ്പെട്ടവയല്ല. ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഈശാ വാസിമിതം സർവം കിഞ്ച ജഗത്യാം ജഗത് തേന തിക്തേന പുഞ്ചീതാം ആകൃതക്കസ്യ സിദ്ധനം. അതായത് എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം, നമുക്ക് അർഹതപ്പെട്ടത്, തേന തിക്തേന പുഞ്ചീതാം ആകൃതക്കസ്യ സിദ്ധനം എന്നാണ് പറയുന്നത്. നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. എല്ലാം നമുക്ക് വേണമെന്ന് വിചാരിച്ച് തട്ടിപ്പറിക്കാൻ പാടില്ല. അന്യന്റെ മുതൽ ഒരിക്കലും അപഹരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഈശ്വരനിൽ വിശ്വാസമില്ലാത്തയാൾ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കാനായി ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്നിങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് അവനവന്റെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഓരോ ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നു. അല്ലാതെ പബ്ലിക്കിന് വേണ്ടിയിട്ടല്ല. അതായത് ഭഗവാൻ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് എല്ലാം എനിക്ക് അനുഭവിക്കണം എന്നുള്ളത് മാത്രമാണ് എല്ലാവരുടെയും ആഗ്രഹം. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും. രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതെയാകും. അപ്പൊ നമ്മൾ അത്യാഹാരം, അമിതമായിട്ടുള്ള പിടിച്ചുപറി, അതായത് അത് ഒഴിവാക്കിയാൽ തന്നെ ഈ ശത്രുത, യുദ്ധം ഒന്നും വേണ്ടി വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിയുള്ള മനുഷ്യൻ 6 ഭക്തി മാർഗ പ്രതിബന്ധങ്ങളെ തട്ടി നീക്കണം. അതിന് കൃഷ്ണബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? ഈ 6 കാര്യങ്ങൾ. ഏതൊക്കെ 6 കാര്യങ്ങള്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർ വിനശ്യതി. ഈ ഭൂമിയിൽ ശാന്തമായ പരിതസ്ഥിതി സാധ്യമാകുന്നതിന് സഹായകമായ രീതിയിൽ ആത്മീയതയുടെ ആധാരത്തിൽ കെട്ടിപ്പടുത്ത ഒരു സമൂഹത്തെ കൃഷ്ണബോധത്തിന് സൃഷ്ടിക്കുവാൻ സാധിക്കും. ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും തന്റെ ബോധത്തെ ശുദ്ധീകരിച്ച് മുമ്പ് പ്രതിപാദിക്കപ്പെട്ട 6 ഭക്തിമാർഗ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കേണ്ടതാണ്. അതിനുവേണ്ടി കൃഷ്ണബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കുക. അപ്പോ കൃഷ്ണബോധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഈ 6 കാര്യങ്ങളും ഇല്ലാതെയാക്കാൻ സാധിക്കുള്ളൂ. ഏതൊക്കെയാണ് 6 കാര്യങ്ങള്? ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇല്ലേ? ഇന്നത്തെ ക്വസ്റ്റ്യൻസ് കാണുന്നില്ല. രണ്ടാമത്തെ അത്യാഹാരം പ്രയാസശ്ച പ്രജൽപ. മനസ്സിലായിട്ടുണ്ടോ? ഈ 6 കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും? എന്താണ് അത്യാഹാരം? അത്യാഹാരം എന്താണ്? ഹരേ കൃഷ്ണ. അത്യാഹാരം എന്ന് പറഞ്ഞാല് അമിതമായി ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട്
സമ്പാദിക്കുക. ഇത് രണ്ടും എന്തിൽ സമ്പാദിക്കുക. വരും? അത്യാഹാരത്തിൽ വരും. പ്രയാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ഓവർ ടൈം ഒക്കെ എടുത്തല്ലേ കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടുതൽ അധ്വാനിക്കുന്നതിനെയാണ് പ്രയാസം എന്ന് പറയുന്നത്. നമുക്ക് ഒരു മിനിമം അവേഴ്സ്, അതായത് ഒരു 8 മണിക്കൂറൊക്കെ നമുക്ക് പണിയെടുക്കേണ്ടി വരും അല്ലെ, അതിൽ കൂടുതൽ നമ്മൾ പണിയെടുക്കുന്നതിനെയാണ് പ്രയാസം എന്ന് പറയുന്നത്. പ്രജൽപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആവശ്യമില്ലാതെ ലൗകികമായ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിനെയാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. പിന്നെ നിയമാഗ്രഹ രണ്ടുണ്ട്. ഒന്ന് നിയമ അഗ്രഹ. നിയമ ആഗ്രഹ പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം അല്ലെ, അത് നമ്മൾ നിയമം പാലിക്കണമല്ലോ എന്ന് വിചാരിച്ച് പാലിക്കുന്നത്, വളരെ ബുദ്ധിമുട്ടി അല്ലെ, എന്താ പറയാ, കഷ്ടം എന്ന് വിചാരിച്ചുകൊണ്ട് നിയമം പാലിക്കുന്നതിനെയാണ് നിയമാഗ്രഹ എന്ന് പറയുന്നത്. നിയമാഗ്രഹ പറഞ്ഞു കഴിഞ്ഞാല് നിയമം പാലിക്കാതിരിക്കുക. ഒരു നിയമങ്ങളും എനിക്ക് പ്രശ്നമല്ല, ഞാൻ നാമം ജപിക്കുന്നുണ്ട്, എനിക്കൊരു നിയമവും പ്രശ്നമല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മള് നിയമങ്ങള് മാറ്റും, പാലിക്കില്ല. പിന്നെ ജനസംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭക്തന്മാരുമായിട്ടുള്ള സംഘത്തെയാണ് ജനസംഘം എന്ന് പറയുന്നത്. ഇനി ലൗല്യം എന്താണ്? ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാഗ്രഹം കാണിക്കുക അല്ലെ, ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അത് വേണം എനിക്ക്, അതെനിക്ക് കിട്ടിയേ പറ്റൂ, എനിക്കിപ്പോ അത് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ നമ്മള് വാശി പിടിക്കുന്നുണ്ട് അല്ലെ, അതാണ് ലൗല്യം എന്ന് പറയുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാർത്തി കാണിക്കുക. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിനെ ഇല്ലാണ്ടെയാക്കുന്നതാണെന്ന് പറയുന്നു. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുവേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण. हरे कृष्ण माताजी, प्रणामम. हरे कृष्णा.